reviews on 360. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്ന പറയുമ്പോൾ ഒരു പ്രൊഡക്റ്റിന്റെ അൺബോക്സിംഗും അതിന്റെ ഫസ്റ്റ് ലുക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു സാംസങ്ങിന്റെ ഒരു സ്മാർട്ട് ഫോൺ ആണ്. അതിന്റെ പേര് എന്ന് പറഞ്ഞാൽ സാംസങ് ഗാലക്സി M31s എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ആ ഒരു മോഡൽ ഏകദേശം 19,000 to 20,000 ആ ഒരു റേഞ്ചിലാണ് അതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് റേറ്റിംഗ് ഒക്കെ ഉള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങളോട്ട് കടക്കാം. ഇപ്പം നേരെ നമുക്ക് വീഡിയോ ആയിട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ സാംസങ് ഗാലക്സി M31s വാങ്ങിച്ച ബോക്സ്. അപ്പോൾ ഞാനിത് പർച്ചേസ് ചെയ്ത് മൈജിന്നാണ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഫോൺ പുറത്തിറക്കാം. അപ്പോൾ മൈജിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് അവർ കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. നമുക്കിതാണ് ബോക്സ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നിന്ന് കുറച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നൽകിയിരിക്കുന്നത് 64 MB ക്വാഡ് ക്യാമറ സെറ്റപ്പാണ്. അതുപോലെ തന്നെ ഇതിൽ നൽകിയിരിക്കുന്ന ഡിസ്പ്ലേ ടൈപ്പ് എന്ന് പറയുമ്പോൾ സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ബാറ്ററി എന്ന് പറയുമ്പോൾ 6000 mAh മാസീവ് ബാറ്ററിയാണ്, പ്ലസ് 25 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജി. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ബോക്സ് ചെറുതായിട്ടൊന്ന് അൺബോക്സ് ചെയ്യാം. ബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് ബോക്സിൻ്റെ ഇൻറ്റീരിയർ. നമുക്ക് അടുത്തായിട്ട് ഒരു സ്മോൾ കേസ് തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് ബോക്സ്. അപ്പോൾ ഈ ഒരു മോഡലിന് അവർ ബാക്ക് കേസ് നൽകിയിട്ടില്ല. അപ്പോൾ ചെറിയൊരു നെഗറ്റീവ് പോയിൻ്റ് ആണ്. അതുപോലെ തന്നെ യൂസർ മാനുവലും പിന്നെ എൻ്റെ സിം എജക്ടർ ടൂളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അടുത്താണ് ഫോൺ. അടുത്തായിട്ട് നമുക്ക് ജസ്റ്റ് ഫോൺ നോക്കാം. അപ്പോൾ ഇതാണ് ഫോണിൻ്റെ ജസ്റ്റ് ഫസ്റ്റ് ലുക്ക്. ജസ്റ്റ് സൈഡിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ചാർജർ നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജർ. അപ്പോൾ ഇത് 25 വാട്ടിൻ്റെ ചാർജറാണ്. അപ്പോൾ ഇതിനകത്ത് C to C കണക്ഷനാണ്. അപ്പോൾ USB to മൈക്രോ USB അല്ല, C ടൈപ്പ് to C ടൈപ്പാണ് ചാർജിങ്. അപ്പോൾ അതൊരു യൂണിക് ഫീച്ചറാണ്. സാംസങ്ങിൻ്റെ ഫോൺ നൽകിയിരിക്കുന്നതിൽ ഏറ്റവും നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഫോണൊന്ന് അൺലോക്ക് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് പറയേണ്ട കാര്യം, ഇതിന് നല്ലൊരു ഗ്ലാസ്റ്റിക് ബോഡിയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഷൈനി അപ്പിയറൻസും അതിൻ്റെ ക്യാമറ പാറ്റേണൊക്കെ നല്ലൊരു രസമാണ്. അപ്പോൾ നല്ല ഫസ്റ്റ് ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് ഫോൺ ഓണാക്കാം. ഇപ്പോൾ ഓണായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സാംസങ് ഗാലക്സി M31s. അപ്പോൾ നോക്ക് സെക്യൂരിറ്റി നൽകിയിരിക്കുന്ന ആദ്യത്തെ ഫോണാണ് M31s എന്ന് പറഞ്ഞ മോഡൽ. അപ്പോൾ പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് ഫോൺ സെറ്റപ്പ് ചെയ്തതിന് ശേഷം കാണിക്കുന്നതാണ്. ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ചെറിയ സെക്യൂരിറ്റി പേജസ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഫിംഗർ പ്രിൻ്റാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫിംഗർ പ്രിൻ്റ് സൈഡിലാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ ഫിംഗർ പ്രിൻ്റ് അൺലോക്ക് ആവുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. അപ്പോൾ ഏകദേശം 20K ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫിംഗർ പ്രിൻ്റൊക്കെ നല്ല ആക്യുറേറ്റ് ആയിരിക്കും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഫേസ് ലോക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഫേസ് ലോക്ക് ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ ഫേസ് ലോക്ക് അൺലോക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റാണ്. ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ക്യാമറ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ക്യാമറ ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ബോക്സിൻ്റെ പിക്ക് തന്നെ ഫസ്റ്റ് എടുത്ത് നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫോക്കസ് ആവുന്നുണ്ട്. അപ്പോൾ പിക്ചർ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല രീതിയിലുള്ള സൂമിംഗ് ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ ബെസ്റ്റ് ക്യാമറയാണ് ഈ ഒരു ഫോൺ നൽകിയിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഫോർ നെക്സ്റ്റ് വീഡിയോ.